Hi guys, good morning. Ellarkkum pudhi video like swagatham. Appo innoru working day aanu. Appo njan vicharichu ningaleyum office la povo kondu povanu. Appo njan da enite brush okke cheedite ullu. Appo poyittu ini food okke set aakanam, ini dress okke change cheyanam. Appo namukku orumichu poi adella seriyaakkam. പിന്നെ വേറൊരു കാര്യമുള്ളത് ഞാൻ ഇന്ന് എനിക്ക് ഒരു ചലഞ്ച് കൊടുക്കാം. ഞാൻ സാധാരണ പബ്ലിക്കലി പോകുമ്പോഴേക്കും ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഓഫീസിനുള്ളിൽ വെച്ച് എടുക്കേണ്ട, പക്ഷേ പബ്ലിക്കലി ഞാൻ ഓൺ വോയിസ് ആയിട്ട് വീഡിയോ ചെയ്യണം. ഇതെനിക്ക് ഞാൻ കൊടുക്കുന്ന ഒരു ചലഞ്ചാണ്. നമുക്ക് നോക്കാം ഞാൻ ചെയ്യോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നമുക്ക് ഈ ഫുഡ് സെറ്റാക്കാം. ഞാനിപ്പോൾ ഇതാ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡിൻ്റെ പരിപാടികൾ നോക്കാം. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ഒരു ട്രൈപോഡിൻ്റെ സ്റ്റാൻഡ് എടുത്ത് മാറ്റുന്നതാണ്. കാരണം ഞാൻ ആ സ്റ്റാൻഡ് എങ്ങനെയൊക്കെ വെച്ചിട്ടും എൻ്റെ ഫേസ് കിട്ടുന്ന രീതിയിൽ വെക്കാൻ പറ്റുന്നില്ല. ഞാൻ ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് നമുക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ ഉച്ചക്കലത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരി എടുക്കുകയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു ബസ്മതി റൈസാണ്, എലീന അങ്ങനെ എന്തോ പേര്. ഞാനൊരു പ്രാവശ്യം റിലയൻസിൽ പോയ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് നിങ്ങളെ. അപ്പോൾ ഞാൻ വേഗം ഈയൊരു റൈസ് എടുത്ത് നന്നായിട്ട് കഴുകിയിട്ട് കുക്ക് ചെയ്യാൻ വെക്കാം. സത്യം പറഞ്ഞാൽ രാവിലെ എണീറ്റ് ഉച്ചക്കലത്തേക്കും രാവിലത്തേക്കൊക്കെ ഫുഡാക്കുമ്പോഴേക്കും ഒത്തിരി സമയം പോകും. അപ്പോൾ ഞാൻ കൂടുതലും ചെയ്യുന്നത് നേരത്തെ എന്തെങ്കിലുമൊക്കെ ഫുഡാക്കി വെക്കും. പിന്നെ ഞാനിങ്ങനെ പുറത്തുള്ള കുറേ ആൾക്കാരുടെ വീഡിയോ കാണുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അതായത് നമ്മുടെ സെയിം കൈൻഡ് ഓഫ് ഒരു വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവർ ഉച്ചയ്ക്ക് രാവിലെയൊക്കെ, രാവിലെ ആണെങ്കിൽ അവർ ഓട്സോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, ഉച്ചയ്ക്ക് എന്തെങ്കിലും റോളോ റാപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ പക്ഷെ നമുക്ക് അതൊട്ടും പറ്റുന്നില്ല. ലൈക്ക് ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ അതുണ്ടാക്കാം, പക്ഷേ എനിക്കത് ചോറ് കഴിക്കുന്ന പോലെ ഒരു സാറ്റിസ്ഫൈങ് ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്ക് സംഡേ നമുക്കത് ട്രൈ ചെയ്യാം. ട്രൈ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ്സ്. അപ്പോഴേക്കും ഞാൻ എന്താ റൈസ് എല്ലാം കഴുകി കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തോരൻ ഓൾറെഡി ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്, അത് ചൂടാക്കണം. പിന്നെ ഫിഷ് ഇല്ല, അതുകൊണ്ട് മുട്ട പൊരിക്കണം. അപ്പോൾ അങ്ങനത്തെ ചെറിയ ചെറിയ പണികളെ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ ആ തോരൻ തപ്പുവാണ് എവിടെ ഇരിക്കുന്നതെന്ന്. അങ്ങനെ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തോരൻ മാത്രമല്ല എൻ്റെ ഒരു കയ്യിലിരിക്കുന്ന ചമ്മന്തിയാണ്. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ രാത്രി നോക്കിയപ്പോൾ തൈരില്ല. അപ്പോൾ എന്തെങ്കിലും ഫുഡിൻ്റെ കൂടെ നമുക്ക് എന്തെങ്കിലും ഒഴിക്കാനുണ്ടെങ്കിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമല്ലോ. പക്ഷേ അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ രാത്രി തന്നെ ചമ്മന്തിയാക്കി വെച്ചു. ഇപ്പം ഇതാണ് ഞാൻ പറഞ്ഞ തോരൻ, പയർ തോരനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്. നമ്മൾ ഈ വിഷം അടിച്ച പച്ചക്കറിയെക്കാട്ടിൽ ആലോചിക്കുമ്പോൾ ഇതിനകത്തൊന്നും ഒരുപാട് വിഷം ചേർക്കാൻ പറ്റത്തില്ലല്ലോ ഇങ്ങനെ നമ്മൾ ഡ്രൈ ആക്കി എടുക്കുന്ന സാധനങ്ങൾക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻ്റ് ഡൗൺ ചെയ്യുക. അപ്പോൾ അതാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം ഞാൻ എന്താ ഫുഡൊക്കെ ഒന്ന് ചൂടാവുന്ന സമയത്ത് വേഗം ഒന്ന് ഡ്രസ്സ് മാറാമെന്ന് ചോദിച്ചു, കാരണം സമയം തീരെയില്ല. അപ്പോൾ ഈ ഒരു റെഡ് കളർ ഒരു വൂളൻ ടൈപ്പ് ഓഫ് ഒരു ടീഷർട്ടും ഒരു ഫുൾ സ്ലീവുള്ള ടീഷർട്ടും അതിൻ്റെ കൂടെ റെഡിൻ്റെ കൂടെ എപ്പോഴും നമുക്ക് സെറ്റാവുന്ന ബ്ലാക്ക് കളറാണ്. അപ്പോൾ ബ്ലാക്ക് കളർ ജീൻസാണ് ഞാൻ വെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് വരാം. അങ്ങനെ ഞാൻ എന്താ ഡ്രസ്സ് മാറിയിട്ട് വന്നിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ പറയാം. ഇപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ ലഞ്ച് ബോക്സ് സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ആദ്യം ഇടുന്നത് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ച ആ ഒരു ബസ്മതി റൈസാണ്. അത് ഇങ്ങനെ കുറച്ച് വിസിലടിച്ചിട്ട് പിന്നെ കുറച്ച് അടച്ച് വെക്കുമ്പോഴത്തേക്ക് കറക്റ്റ് വേവാവും. പിന്നെ ഞാൻ വെക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായാലും ഗസിയാവും, അത് മുട്ട പൊരിച്ചയാണ്. പിന്നെ കുറച്ച് അച്ചാർ വെക്കുന്നുണ്ട്, കാരണം അച്ചാറൊക്കെയും കൂടെ ആകുമ്പോൾ ഒരു കോമ്പിനേഷൻ, ഒരു പുളിയും എരിവും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ എനിക്കിത് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് അച്ചാർ ഒരുപാട് കഴിച്ചുകൂടാ. പിന്നെ ഞാൻ അടുത്തതായിട്ട് വെക്കുന്നത് തോരനാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പയർ തോരനാണ്. അത് അത്യാവശ്യം കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വെക്കുന്നുണ്ട്. എനിക്ക് റൈസിനെക്കാട്ടി കൂടുതൽ കറികൾ കഴിക്കാനാണ് ഇഷ്ടം. സത്യത്തിൽ അങ്ങനെ റൈസ് ഒത്തിരി കഴിക്കാതിരിക്കുന്നത് നല്ലത്. പക്ഷേ നമ്മൾ ചെറുപ്പത്തിലെ നമ്മുടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സൗത്തിലോട്ട് എല്ലാവരും റൈസാണ് കൂടുതൽ കഴിക്കുന്നത്. പിന്നെ ഇതൊരു ചമ്മന്തിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തൈരില്ലാത്തത് കൊണ്ട് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടി ചോറിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ. അങ്ങനെ ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ എൻ്റെ ലഞ്ച് ബോക്സ് അടയ്ക്കുകയാണ്. രാവിലെ നമുക്ക് കഴിക്കാനുള്ളത് വീറ്റ് ബ്രെഡും ന്യൂട്ടെല്ലയാണ്. അപ്പോൾ സമയമില്ല, വേഗം ഞാൻ കഴിച്ചിട്ട് പോട്ടെ. ഒട്ടും ഹെൽത്തി അല്ലെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷം കഴിക്കുമ്പോൾ തോന്നുന്നൊരു ഫുഡാണ് ഈ ഒരു വീറ്റ് ബ്രെഡും ന്യൂട്ടെല്ലയും. അപ്പോൾ ഞാൻ എന്താ റെഡിയായി കഴിഞ്ഞു ഓഫീസിൽ പോകാൻ. ഞാൻ ഔട്ട്ഫിറ്റ് ഒന്നും കാണിച്ചിട്ടില്ല. ഒരു റെഡ് കളർ ഫുൾ സ്ലീവ് ഉള്ള വൂളൻ ടൈപ്പ് ഓഫ് ഒരു ടീഷർട്ടും ഒരു ബ്ലാക്ക് കളർ ജീൻസും പിന്നെ നമ്മൾ സ്ഥിരം ഒരു വാച്ച് ഉണ്ട്. ഷൂസ് പിന്നെ ഞാൻ ഭയങ്കര മാച്ചിങ് ഒന്നും ഇടുന്നില്ല, കാരണം മഴയുണ്ട് അപ്പോൾ പണിയാവും. അപ്പോൾ അതുകൊണ്ട് മഴയ്ക്ക് പെടുന്ന രീതിയിലുള്ള ഒരു ആർമി കളർ ഒരു ഷൂസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, അതുമായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ താമസിക്കാതെ വേഗം ഓഫീസിലേക്ക് പോട്ടെ. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ ഓഫീസിലെത്തിയിട്ടല്ലേ. ഞാൻ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. ബാക്കിൽ വേറെ ആരൊക്കെയോ ഉണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
ഞാൻ സ്ഥിരം പറയുന്ന പോലെ ഇവിടെ സൈഡിലെല്ലാം കുറേ കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നടക്കുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സ്ലിറ്റ് പോലെയുണ്ട്. അതാ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താഴോട്ട് നോക്കുന്നത്. അപ്പോൾ നോക്കാൻ നടന്നാൽ വീരമുള്ള ചാൻസ് ഉണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആലോചിക്കും, നമ്മൾ ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ സൂര്യൻ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കാരണം നമ്മൾ ഈ സൂര്യപ്രകാശത്തിനെയും ചൂടിനെയൊക്കെ എത്ര കുറ്റം പറഞ്ഞാലും നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ആ ഒരു ലൈറ്റായിട്ടുള്ള സൂര്യപ്രകാശവും ആ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ നമുക്ക് ഭയങ്കര ഒരു എനർജിയാണ് തരുന്നത്. ലൈക്ക് സയൻസ് പരമായി പറയുമ്പോൾ സൺ നമുക്ക് എനർജിയാണ് തരുന്നതെന്നുണ്ടെങ്കിലും മെൻ്റലി നമുക്കൊരു പ്രത്യേകതരം എനർജി തരാറുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഇപ്പോൾ നമുക്ക് തണുപ്പ് കാലം തുടങ്ങാൻ പോവാണല്ലോ, അപ്പോൾ ഈ ഒരു വിൻ്റർ ക്ലൈമറ്റ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ രാവിലെ അവർ എണീക്കുമ്പോൾ എങ്ങനെയായിരിക്കും? അല്ലെങ്കിൽ തന്നെ നമുക്ക് രാവിലെ എണീറ്റ് വർക്കിനൊക്കെ പോകാനും എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഈ ഒരു തണുപ്പ് വന്ന് സൂര്യനെ ഒന്നും കാണുന്നില്ല, ഭയങ്കര ഒരു മൂടിയ ക്ലൈമറ്റ് ആകുമ്പോൾ നമ്മുടെ ഒരു മെൻ്റലി നമ്മുടെ മൂഡ് തന്നെ ഭയങ്കര ഡൗൺ ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ സൺ നമ്മളെ കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ലുലു ടവറിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇത് ഫേസ് 2 ആണ്, ഇത് പുതിയ ടവറാണ്. ഞാൻ സ്ഥിരം പറയാറുള്ള പോലെ സൈഡിൽ നല്ല ലോണുണ്ട്, കുറേ മരങ്ങളുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് എന്താ പോലെ, ഞാൻ വിചാരിച്ചു എന്ത് സംഭവിച്ചാലും ആൾക്കാരുടെ മുഖത്തേക്ക് നോക്കണം, നമുക്ക് ക്യാമറയിൽ മാത്രം നോക്കി സംസാരിക്കാമെന്ന്. ഞാൻ സംഭവം കാണിച്ചതാവേ, ഇവിടെ ഒരു യെല്ലോ കളറിൽ പൂവുള്ള മരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ കുറേ ഫ്ലവേഴ്സ് വീണ് കിടപ്പുണ്ട്. നല്ല രസമാണ്, ഞാൻ കാണിച്ചത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മരം, യെല്ലോ കളർ പൂക്കൾ ഇങ്ങനെ ആ ഒരു ഗ്രീൻ കളർ ലോണിൽ വീണ് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് കണ്ടപ്പോഴേ എനിക്കിങ്ങനെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യാനും, എനിക്കിപ്പം ഇവിടെ വന്നിട്ട് ജോലിയുടെ തിരക്കൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ഇവിടെ ടെയ്ലർ അതായത് തയ്ക്കുന്ന ആൾക്കാരൊക്കെ കുറച്ച് ഭയങ്കര ഓവർ എക്സ്പെൻസീവ്. അപ്പം ഞാൻ പതുക്കെ ആ തയ്യൽ പഠിക്കണമെന്നൊക്കെ ഉണ്ട്, സ്വന്തമായിട്ട് ഒരു മെഷീനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴേ ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമായിരിക്കുമല്ലോ, ഒരു നല്ല പച്ചക്കളറും നല്ലൊരു യെല്ലോ കളറും, അതായത് ഭയങ്കര ബോർ പച്ചക്കളറല്ല, ഒരു നല്ല സ്റ്റാൻഡേർഡ് പച്ചക്കളറും യെല്ലോ കളറും നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും എന്ന് ഞാനിങ്ങനെ അത് കണ്ടപ്പോൾ ആലോചിച്ചു. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സ്ഥിരം നമ്മൾ മുഖം നോക്കുന്ന, കണ്ണാടിയല്ല എന്നാലും നമ്മൾ ടോട്ടലി ലുക്ക് നോക്കുന്ന ഒരു മിററിൻ്റെ അടുത്തെത്തി. ഇന്നത്തെ ഡ്രസ്സ് ഭയങ്കര ഒരു സ്പെഷ്യൽ എന്നൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല, ചുമ്മാ പെട്ടെന്ന് എന്ത് ഡ്രസ്സ് എടുത്തിടാം എന്ന് നോക്കിയപ്പോൾ ഓക്കെ എന്നാൽ ഇതിട്ടേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഡോറ് തുറന്നിട്ടുണ്ട്, മാജിക്കല്ല സെൻസർ കൊണ്ട്. അപ്പോൾ ദാ ഞാൻ ലിഫ്റ്റ് വെയിറ്റ് ചെയ്തു, പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. കാരണം ലിഫ്റ്റിൽ ആൾക്കാരുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ഷൂട്ട് ചെയ്തില്ല, എനിക്ക് എന്തോ പോലെ. അപ്പം നമുക്ക് ഇനി കുറച്ച് നേരം വർക്കൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഞാൻ എന്താ കുറച്ച് നേരം വർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കണ്ണാടി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വിചാരിച്ചു കുറച്ച് നേരം ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കണ്ണാടി വെച്ചിട്ട് എടുക്കാമെന്ന്. അപ്പം നമ്മളിതാ കോഫി കുടിക്കാൻ വന്നിട്ടുണ്ട്. ഞാൻ എന്തായിരിക്കും കുടിക്കുന്നത്? ഒരു ഡൗട്ടും ഇല്ല, ക്യാപ്പിഷിനോ തന്നെയായിരിക്കും കുടിക്കുന്നത്. സ്ഥിരം ചെയ്യുന്ന പോലെ തന്നെ ആ ഇൻഫോ ബട്ടണിൽ ഞാൻ അറിയാതെ ഞെക്കി. അത് ഇൻഫോ ബട്ടണായി നന്നായി, വേറെ ഏതെങ്കിലും കോഫിയോ വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അറിയാണ്ട് ആ ഒരു സംഭവം എടുത്തേനെ. അതുകൊണ്ടായിരിക്കും അവർ ആ ഇൻഫോ ബട്ടൺ തന്നെ അവിടെ വെച്ചത്. അപ്പോൾ ദാ നമ്മുടെ ക്യാപ്പിച്ചിനോ നല്ല ചൂട് ചൂട് അടിപൊളി ക്യാപ്പിച്ചിനോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. അത് ആക്ച്വലി നല്ലതല്ലേ, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ മധുരം എടുക്കാം. കാരണം ഈ മധുരം ഉപ്പ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ യൂണിവേഴ്സലേ അല്ല. കാരണം ചില ആൾക്കാർ ഭയങ്കര മധുരം എന്ന് പറയുന്നത് നമുക്ക് മധുരമേ തോന്നില്ല, ചില ആൾക്കാരെന്നാൽ മധുരം പോരാ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര മധുരമായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ നന്നായി. പിന്നെ ഇവിടെ ഒരു പുതിയൊരു ഇന്നോവേഷൻ ഉണ്ട്. ഇന്നോവേഷൻ ഒന്നല്ല, പണ്ട് നമുക്ക് ഈ ഷുഗറൊക്കെ മിക്സ് ചെയ്യാൻ ഒരു സ്പൂണായിരുന്നു വെച്ചിരുന്നത്, എന്നിട്ടത് വെള്ളത്തിലിടണം. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ എല്ലാവരും എടുക്കുന്ന സ്പൂണായതുകൊണ്ട് തന്നെ. പക്ഷേ ഈ സ്റ്റിക്ക് വെച്ചപ്പം ഭയങ്കര കംഫർട്ടബിളാണ്. ഇത് ഓൾറെഡി ഞാൻ എൻ്റെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ക്യാപ്പിച്ചിനൊക്കെ തരുമ്പോൾ അവരിങ്ങനെ ഈ സ്റ്റിക്ക് ഇട്ട് തരുമായിരുന്നു. അപ്പോൾ അത് അടിപൊളിയായി. അപ്പം ഞാൻ ക്യാപ്പിച്ചിനെ കുറിച്ച് നോക്കി. ഇന്നത്തെ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ആ ഒരു മധുരത്തിൻ്റെ ആ ഒരു കോഫിയുടെ ആ ഒരു ബാലൻസ് കറക്റ്റായിരിക്കണം. പിന്നെ നമ്മളിവിടുന്ന് അങ്ങോട്ട് നോക്കിയാലുള്ള വ്യൂ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഇൻഡസ്ട്രിയൽ വ്യൂവും പിന്നെ നമ്മുടെ ഒരു മെയിൻ റോഡിൻ്റെ വ്യൂ ആണ്. അങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ ഇപ്പോൾ വാഷ്റൂമിലെത്തി, നമുക്കിനി മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ വീഴ്ച്ചു, അതിന് മുന്നേ കോഫിയൊക്കെ കുടിച്ച് വാഷ്റൂമിലൊക്കെ പോയിട്ട് വരാമെന്ന്. ഭാഗ്യത്തിന് ഇപ്പോൾ ഇവിടെ ആരും ഇല്ല, പക്ഷേ ഏത് നിമിഷവും ആൾക്കാർ വരാം. അപ്പം ഞാൻ വേഗം ഫ്രഷായിട്ട് മീറ്റിങ്ങിന് വേണ്ടി പോട്ടെ. എൻ്റെ ഫുൾ ലുക്ക് ഞാൻ നിങ്ങളെ കാണിച്ചില്ലല്ലോ. അപ്പോൾ ദാ ഈ മിററിൽ നോക്കിക്കോ, ഈ ജസ്റ്റ് ഒരു ഈ ഒരു വൂളൻ ടൈപ്പ് ഓഫ് ഒരു ടീഷർട്ടും ഒരു ബ്ലാക്ക് കളർ പാൻസുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഒരു വാച്ചും ഉണ്ട്, അത് നമ്മൾ സ്ഥിരമിടുന്ന വാച്ചാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ഇത് നമ്മുടെ പുതിയ കണ്ണാടിയാണ്. എങ്ങനെയുണ്ട് കണ്ണാടി നിങ്ങൾ പറയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓഫീസിൽ വരുമ്പോൾ ജസ്റ്റ് ഇതിങ്ങനെ വെച്ചുകൊണ്ട് തന്നെ നടക്കാം, പുറത്ത് നമ്മൾ കണ്ണാടി ഇല്ലായല്ലോ നടക്കുന്നത്. അപ്പോൾ ഒരു ഡിഫറൻസിന് വേണ്ടി ചുമ്മാ വെക്കാമെന്ന് വിചാരിച്ചതാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ പറയുക. അപ്പോൾ ഞാൻ എന്താ മീറ്റിംഗ് തുടങ്ങുന്ന സമയം വേഗം പോട്ടെ. ലൈറ്റ് എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് പോയി. എനിക്കൊന്ന് സെൻസറിൻ്റെ സംഭവം തോന്നി, ഞാൻ ഡോറ് തുറന്നപ്പോൾ ലൈറ്റ് ഇങ്ങനെ വന്നായിരുന്നു. അപ്പോൾ ലൈറ്റ് അങ്ങനെ പെട്ടെന്ന് പോയപ്പോൾ ഞാൻ പേടിച്ചിട്ട് വീഡിയോ കട്ട് ചെയ്ത്, എന്താ സംഭവിച്ചതെന്ന് അറിയത്തോണ്ട്. അപ്പം ഞാൻ എന്താ കൈയൊക്കെ ട്രൈ ചെയ്തിട്ട് വേഗം പോവാണ്. അങ്ങനെ മീറ്റിങ്ങൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ വിശപ്പ്, കാരണം രാവിലെ ബ്രെഡല്ലേ കഴിച്ചേ. അപ്പോൾ ഞാൻ വിളിച്ചു നമ്മുടെ വെൻഡിങ് മെഷീനിൽ നിന്ന് എന്തെങ്കിലും എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു നട്ട്സ് എനിക്ക് അത്യാവശ്യം കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ആ ഒരു നട്ട്സ് എടുക്കാനുള്ള പ്ലാനിലാണ്. നമുക്ക് ആദ്യം ഈ ഒരു മെനു ഒന്ന് ആ ഒരു നട്ട്സ് കണ്ടുപിടിക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടില്ല, പിന്നെ ഇങ്ങനെ റൈറ്റിലോട്ട് സ്ക്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഒരു പേപ്പർ ബോട്ടിൻ്റെ ഒരു കാഷ്നട്ടും ആൽമൻഡും ഉള്ളൊരു മിക്സ് ആയിരുന്നു, ഒരു സോൾട്ടഡ് ആയിട്ടുള്ള നട്ട്സിൻ്റെ. അപ്പം ഞാനത് കാർട്ടിൽ ആഡ് ചെയ്തു. ഇനി നമുക്ക് പേടിഎമ്മിൽ സ്കാൻ ചെയ്ത്, ലൈക്ക് ഏതെങ്കിലും ഒരു UPI ആപ്പിൽ സ്കാൻ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതാ ഞാൻ പേയ്മെൻറ്റ് ചെയ്തു. നമ്മുടെ സ്നാക്സ് താഴെ വീണു. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്, നല്ലതായിരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാണുമ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ കുറേ നേരം വർക്ക് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ സമയമായി. ചോറിന് വേണ്ടിയിട്ടുള്ള ലഞ്ച് ബോക്സ് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു ടേബിളിൽ വെക്കാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ കൈ നമുക്ക് വാഷ് ചെയ്യാനുള്ള സ്ഥലമില്ല. അപ്പം ഞാൻ എന്താ ഇപ്പോൾ വാഷ്റൂമിലോട് നടന്നുകൊണ്ടിരിക്കുകയാണ് കൈയൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് കൈ കഴുകിയിട്ട് വേഗം പോയിട്ട് ഫുഡ് കഴിക്കാം. ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിക്കാനുള്ളത് ചമ്മന്തിയുണ്ട്, മുട്ട പൊരിച്ചയുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്, പിന്നെ ഒരു 2 പീസ് ചിക്കനുണ്ട്. കാരണം മീനില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു രാത്രിത്തെ ചിക്കൻ്റെ കറിയിൽ നിന്ന് 2 പീസ് എടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് അച്ചാറും പിന്നെ കുറച്ച് ചിക്കനും മുട്ടയും തോരനും ചമ്മന്തിയും എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആക്ച്വലി ഈ ഒരു നാടൻ നമ്മുടെ ഈ ഒരു ഊണ് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറെ ഒരു ഫുഡിനും കിട്ടത്തില്ല. ഞാനിതാ ഇവിടെ പാത്രം കഴുകാൻ വന്നിരുന്നേ. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. നേരത്തെ ഞാൻ വീഡിയോ ചെയ്യാനത് എൻ്റെ കൂടെ ഇവിടെ വർക്ക് ചെയ്യുന്ന കുറച്ച് 1-2 നമ്മുടെ ഫ്രണ്ട്സ് പോലെ ജൂനിയേഴ്സ് ആവശ്യം നമ്മുടെ ഫ്രണ്ട്സ്, എല്ലാവരും ഫ്രണ്ട്സ് അല്ലേ. അപ്പോൾ അങ്ങനെ അവരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു അവരുടെ മുന്നിൽ വെച്ചിട്ട് അവരോടല്ലേ സംസാരിക്കുന്നത്, നമ്മൾ വീഡിയോയിലല്ലോ സംസാരിക്കേണ്ടത്. അപ്പോൾ അവരൊക്കെ പോയി. അപ്പം ഞാൻ എന്താ പാത്രം കഴുകി. പിന്നെ ഞാൻ വിചാരിച്ചിരുന്നു അപ്പുറത്തെ ലുലു ഫേസ് 2-ൽ ഞാൻ പറഞ്ഞില്ലേ നല്ല രസമാണ്, കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആ ഒരു ബിൽഡിങ്. അപ്പോൾ അവിടെ പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് വർക്ക് കുറച്ചുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ് അങ്ങോട്ട് പോകണമോ വേണ്ടേ ഒന്ന്. ചിലപ്പം ഞാൻ പോയി നിങ്ങളത് കാണിക്കും, അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ മൊത്തത്തിലൊന്ന് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പുറത്തോട്ട് പോവുകയാണെങ്കിൽ ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് ബ്രേക്കിന് നമുക്ക് കാണാം. കുറേ നേരം വർക്ക് കഴിഞ്ഞ് ഇടയ്ക്ക് ഒരു ചെറിയ ബ്രേക്കിന് ഇറങ്ങിയതാണ്, സമയമൊട്ടുമില്ല. ഇപ്പം ഞാൻ എന്താ വാഷ്റൂമിൽ വന്നേക്കാണ്, നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങുവാണ്. പക്ഷെ പണിയൊന്നും തീർന്നിട്ടില്ല, ഇനി തിരിച്ചു പോയിട്ട് കുറച്ച് പണി തീർക്കാണ്ട്. അപ്പം നമുക്ക് വേഗം പോവാം. അങ്ങനെ ഞാൻ ഓഫീസിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. നമുക്കിനി വേഗം പോയി ലിഫ്റ്റിൽ കയറാം. ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഞാൻ ഇന്ന് ബാക്കിലൂടെ ആവില്ല ഇറങ്ങുന്നത്, ഫ്രണ്ടിലൂടെ ആയിരിക്കും. കാരണം ഫ്രണ്ട് വഴി ഇറങ്ങുമ്പോഴുള്ള വ്യൂ ഒക്കെ ഭയങ്കര വ്യത്യാസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ അതൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ ദാ നമ്മുടെ ലിഫ്റ്റ് താഴെ എത്തിയിട്ടുണ്ട്. കുറേ കുട്ടികൾ വേറെ ഫ്ലോറിൽ നിന്നൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ കമ്പനിയുടെ ടാഗ് കാണിക്കുമ്പോൾ നമുക്ക് ഇറങ്ങാം. ഇവിടെ ഒരു അടിപൊളി ഡെക്കറേറ്റീവ് ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നടുക്ക് എപ്പോഴും ഒരു ഭംഗിയുള്ള ഫ്ലവർ വെക്കും. അത് എപ്പോഴും കാണുമ്പോൾ ഭയങ്കര റിഫ്രഷി ഫീലാണ്. എപ്പോഴും ഇവർ ഒരു ഫ്രഷ് ഫ്ലവർ ആയിരിക്കും ഇവിടെ വെക്കുന്നത്. അപ്പുറത്തെ ബിൽഡിങ്ങിലുണ്ട്, അത് ഇതിനെക്കാട്ടി ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മൾ നടന്ന് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഒരു ഗ്ലാസ് ഡോർ ഉണ്ടാവും. ഇവിടെ ഫ്രണ്ടിലെല്ലാം നല്ല ഭംഗിയുള്ള ഡെക്കറേറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. അത് വളരെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഗ്രൂം ചെയ്ത് നിർത്തിയിട്ടുണ്ട്. എല്ലാം ഭയങ്കര നീറ്റായിട്ട് വെച്ചിട്ടുണ്ടാവും. ഇവിടെയും നമുക്ക് 2 സൈഡിലോട്ടും ആൾക്കാർക്ക് ഇങ്ങനെ നടന്നു പോകാനുള്ളൊരു റെയിൽ ഉണ്ടാവും. ഇവിടെയും ഒരു ഗ്ലാസ് പോലെയുണ്ട്. അവിടെ നമുക്ക് നമ്മുടെ ഫുൾ അറ്റയർ വേണമെങ്കിൽ നോക്കാം. അങ്ങനെ ഇന്നത്തെ വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു ദിവസം കഴിയാണ്. നിങ്ങൾക്കും എല്ലാ ദിവസവും ഹാപ്പി ആൻഡ് പീസ്ഫുൾ ആവട്ടെ എന്ന് വിഷ് ചെയ്തുകൊണ്ട് നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ഇറ്റ്സ് എ ബൈ ഫ്രം മല്ലു ടെക്കി ഗേൾ.